ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ബിന്ദീസ് ക്രിയേഷൻസിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു ആർട്ടാണ്, ടിങ്ക ടിങ്ക ആർട്ട്. ടിങ്ക ടിങ്ക ആർട്ട് ഒരു ആഫ്രിക്കൻ ആർട്ടാണ്. ഇതിൽ ബേസിക്കലി നമ്മൾ യൂസ് ചെയ്യുന്നത് ബേർഡ്സും ആനിമൽസിൻ്റെ മോട്ടീവ്സാണ്. ഞാനിവിടെ എടുത്തേക്കുന്നത് ഈ ബേർഡിൻ്റെ മോട്ടീവാണ്. ആദ്യം തന്നെ നമുക്കിത് ട്രേസ് ചെയ്തെടുക്കാം. ട്രേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യെല്ലോ കാർബൺ യൂസ് ചെയ്യുക. യൂസ് ചെയ്ത് നമ്മൾക്ക് ക്യാൻവാസിലേക്ക് ട്രേസ് ചെയ്യാം. ഇതൊക്കെയാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്ന കളേഴ്സ്. എല്ലാം ബ്രൈറ്റ് കളേഴ്സാണ് യൂസ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ളത് ഫെവിക്കോൾ ട്യൂബാണ്. ഫെവിക്കോൾ ട്യൂബ് എടുക്കുമ്പോൾ ഇങ്ങനെയുള്ള ട്യൂബ് തന്നെ എടുക്കണം, മറ്റേ റൗണ്ട് അടപ്പുള്ളതല്ല. എന്നിട്ട് ആ ഫെവിക്കോൾ ട്യൂബ് വെച്ചിട്ട് നമുക്ക് ആ ബേർഡിൻ്റെ ബോഡിക്കുള്ളിൽ കുഞ്ഞു കുഞ്ഞു ഡോട്ട്സ് ഇട്ട് കൊടുക്കണം. അപ്പോൾ എല്ലാ ഡോട്ട്സും സെയിം ആവാൻ മാക്സിമം ട്രൈ ചെയ്യണം. അതിനുശേഷം ആ ഡോട്ട്സിൻ്റെ പുറത്തോടെ നമുക്ക് ബ്ലാക്ക് വെച്ചടിക്കണം. ബ്ലാക്ക് വെച്ചടിക്കുമ്പം ഫെവിക്കോളെല്ലാം ഉണങ്ങിയതിന് ശേഷം മാത്രമേ ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ ബ്രഷിൻ്റെ അറ്റത്തെല്ലാം ഫെവിക്കോൾ പറ്റി ആകെ ഇതാവും. അതുകൊണ്ട് ഉണങ്ങിയതിന് ശേഷം മാത്രം ബ്ലാക്ക് വെച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഇനി നമുക്ക് ആ ബേസ് അടിച്ചതിന് ശേഷം നമുക്ക് അതിൽ ലീഫ് മോട്ടീവ്സ് കംപ്ലീറ്റ് ചെയ്യാം. ലീഫ് എന്ന് പറയുമ്പോൾ പല കളേഴ്സ് ലീഫാണ് കൊടുക്കുന്നത്. അതിൽ ആദ്യത്തെ ഓറഞ്ച് കൊടുക്കുന്നുണ്ട്. ഓറഞ്ച് കൊടുത്തിട്ട് ഓറഞ്ചിൻ്റെ ഉള്ളിൽ തന്നെ കുഞ്ഞു കുഞ്ഞു ഡിസൈൻസ് ഉണ്ട്, അത് നമുക്ക് യെല്ലോ കളർ യൂസ് ചെയ്തിട്ട് കൊടുക്കാം. ലെമൺ യെല്ലോ കളറാണ് കൊടുക്കുന്നത്. അപ്പോൾ ഓറഞ്ചും യെല്ലോയും കൂടി മിക്സ് ചെയ്യാൻ ആവാതെ നോക്കണം. ഓറഞ്ച് ഉണങ്ങിയതിന് ശേഷം മാത്രമേ യെല്ലോ കൊടുക്കുക. അടുത്ത ലീഫ് നമ്മൾ ചെയ്യുന്ന സാപ്പ് ഗ്രീനും വൈറ്റും കൂടി മിക്സ് ചെയ്തിട്ട് സാപ്പ് ഗ്രീനിൻ്റെ കൂടെ അല്പം വൈറ്റ് മാത്രം യൂസ് ചെയ്തിട്ട് നമുക്ക് ഈ ലീഫും കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ എല്ലാ ലീഫും ഞാൻ കംപ്ലീറ്റ് ആക്കുന്ന കാണിക്കുന്നില്ല, കാരണം സമയം ഒരുപാട് എടുക്കും. അപ്പോൾ ലെങ്തി ആവുന്നത് കാരണം വീഡിയോ അധികം കാണിക്കുന്നില്ല. അടുത്ത ലീഫും ഈ മൂന്ന് കളേഴ്സ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഫിൽ ചെയ്യുക. ഈ ഒരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ് കിട്ടുന്നത്. അടുത്തത് നമുക്ക് ആ ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ് ലീഫിൻ്റെ ഉള്ളിൽ തന്നെ കുഞ്ഞു കുഞ്ഞു ഡിസൈൻസ് കണ്ട അതിലേക്ക് ഒരു അല്പം വൈറ്റ് വൈറ്റിൻ്റെ കൂടെ ബ്ലൂവും കൂടി ആഡ് ചെയ്തിട്ട് കൊടുക്കാം. അടുത്ത നമുക്ക് അതിലെ ഫ്ലവേഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിങ്ക് ഷെയ്ഡ് എടുക്കണം. അതിന് രണ്ട് കളർ മിക്സ് ചെയ്യുക, പിങ്ക് ഷെയ്ഡ് എടുക്കുക, കംപ്ലീറ്റ് ചെയ്യുക. എന്നിട്ടൊരു വൈറ്റ് ചുമ്മാ ഒരു ഡിസൈൻ കൊടുക്കുക, ഒരു വരയും കുറച്ച് കുത്തുകളും. വീണ്ടും നമ്മുടെ ബ്ലാക്ക് എടുത്തിട്ടുണ്ട്. ബ്ലാക്ക് എടുത്തതിന് ശേഷം നമുക്ക് ഈ ഡിസൈൻ കംപ്ലീറ്റായെന്ന് പറയാൻ പറ്റത്തില്ല. നമ്മൾ കംപ്ലീറ്റ് ആക്കണമെങ്കിൽ നമ്മുടെ പിക്ചറിലെല്ലാം എടുത്ത് നമ്മൾ ബ്ലാക്ക് ഔട്ട്ലൈൻ കൊടുക്കണം. അപ്പോൾ എവിടെയെല്ലാം ആവശ്യം അവിടെയെല്ലാം ബ്ലാക്ക് ഔട്ട്ലൈൻസ് കൊടുക്കുക. ഇനി നമ്മൾ ആ വൈറ്റ് എടുത്തിട്ട് നമ്മുടെ ആ ബേർഡിൻ്റെ മോട്ടിഫിന് ചുറ്റിനും ഫെവിക്കോൾ വെച്ചിട്ട് വരയിട്ടായിരുന്നു, ഉള്ളിൽ ഡോട്ട്സ് ഇട്ടായിരുന്നു. അപ്പോൾ ആ വരയ്ക്ക് നമ്മൾ വൈറ്റ് ഔട്ട്ലൈൻ കൊടുക്കുകയാണ്, വൈറ്റ് കളർ വെച്ചിട്ട്. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ആ കുഞ്ഞു കുഞ്ഞു ഡോട്ട്സ് ഉണ്ടോ, ആ ഡോട്ട്സ് നമ്മൾ വൈറ്റ് വെച്ചിട്ട് ഒന്നുകൂടെ കളർ ചെയ്യുകയാണ്. അപ്പോൾ ഒരു കുറച്ചുകൂടി ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമ്മളത് ഉണങ്ങിയതിന് ശേഷം നമ്മൾ കുറച്ച് ബ്ലാക്ക് എടുത്തിട്ട് ജസ്റ്റ് അതിൻ്റെ പുറത്തോടെ ഒരു കോട്ട് മാത്രം ഒന്ന് കൊടുക്കുക. അപ്പോൾ ഒരു ഗ്രേ കളർ കിട്ടും. അപ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും, ഭയങ്കര എംബോസ്ഡ് ആയിട്ട് നിൽക്കും. കാണുമ്പോൾ ഇതാണ് ടിങ്ക ടിങ്കയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അടുത്തത് നമ്മൾ രണ്ട് കളേഴ്സ് മിക്സ് ചെയ്യുക, ക്രിംസണും യെല്ലോ ക്രോമും കൂടി. അതിനുശേഷം നമുക്ക് കണ്ണിലും പീക്സിലും എല്ലാം കൊടുക്കാം. ലാസ്റ്റ് നമ്മുടെ വന്നിട്ട് എല്ലാത്തിനും ഔട്ട്ലൈൻ, ഫുൾ പിക്ചറിന് ഔട്ട്ലൈൻ, ഔട്ട്ലൈനും കൂടി കൊടുക്കുമ്പോൾ നമ്മുടെ പടം കംപ്ലീറ്റ് ആവും. ഇതാ നമ്മുടെ പിക്ചർ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഷെയ്ഡിങ് ഒന്നുമില്ല. ഷെയ്ഡിങ് വേണമെങ്കിൽ കൊടുക്കാം നമുക്ക്, പക്ഷേ ഷെയ്ഡിങ്ങിൻ്റെ ആവശ്യമില്ല. ഇങ്ങനെ ചെയ്യുന്നത് തന്നെയാണ് ഇതിൻ്റെ ഭംഗി. ഇതിൻ്റെ മെയിൻ സംഭവം എന്ന് പറയുമ്പോൾ നമ്മുടെ ആ കുഞ്ഞു കുഞ്ഞു ഡോട്ട്സ് ഇട്ട് കൊടുത്തില്ലേ ഫെവിക്കോൾ വെച്ചിട്ട്, അത് കറക്റ്റായിട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പം ടിങ്ക ടിങ്കയുടെ തന്നെ ഒരു ട്യൂട്ടോറിയലും കൂടി ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ സജഷൻസും കൂടി കമൻറ്റ് ബോക്സിൽ ഇട്ട് അറിയിക്കണേ. അപ്പോൾ ശരി, നന്ദി, നമസ്കാരം.